good morning. Our next chapter is sound. What is meant by ഈ ചാപ്റ്ററിൽ നമ്മൾ സൗണ്ട് ഡിഫറെൻറ്റ് വാട്ട് ഈസ് ദ എഫക്റ്റ് ഓഫ് സൗണ്ട് അതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. നോക്കൂ, വാട്ട് ഈസ് സൗണ്ട്? സൗണ്ട് മീൻസ് ഇറ്റ് ഈസ് എ ഫോം ഓഫ് എനർജി വിച്ച് ഈസ് എക്സ്പീരിയൻസ്ഡ് ടു അസ്. ദിസ് സൗണ്ട് ഈസ് യൂസ്ഡ് ഫോർ കമ്മ്യൂണിക്കേഷൻ. അല്ലേ, സൗണ്ട് പറഞ്ഞാൽ നമ്മൾ സൗണ്ട് കാണുന്നില്ലെങ്കിലും മീൻസ് സൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് അല്ലേ. ദറ്റ് ഈസ് സൗണ്ട് ഈസ് എ ഫോം ഓഫ് എനർജി വിച്ച് ഈസ് ഫെമിലിയർ ടു അസ് ഓർ വിച്ച് ഈസ് എക്സ്പീരിയൻസ് ടു അസ് ആൻഡ് ഈസ് യൂസ്ഡ് ഫോർ കമ്മ്യൂണിക്കേഷൻ. അത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, സൗണ്ട് ഈസ് എ അണ്ടർലൈൻ ദിസ് sound is a form of energy which give us sensation of hearing, നമുക്ക് എന്താ ഹിയറിങ് സെൻസേഷൻ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആണിത്, അല്ലെങ്കിൽ ഇറ്റ് ഈസ് എ ഫോം ഓഫ് എനർജിയാണ്. ദാറ്റ് ഈസ് ഗിവ് സെൻസേഷൻ ഓഫ് ഹിയറിങ് ഈസ് കാൾഡ് സൗണ്ട്. ബട്ട് ടു റിസീവിങ് എ സൗണ്ട് ഫോർ ടു ഹിയറിങ് എ സൗണ്ട് ദർ ഈസ് സം സോഴ്സസ് ആർ നീഡ്. അല്ലേ, സൗണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അവിടെ ഡിഫറെൻറ്റ് കമ്പോണൻസ് ആവശ്യമാണ്. ഏതൊക്കെ കമ്പോണൻസ് വേണം നമുക്ക് സൗണ്ട് കേൾക്കണമെങ്കിൽ? ദർ ഇസ് എ സോഴ്സ് ഓഫ് സൗണ്ട്. സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സോഴ്സ് വേണം, അപ്പോഴേ സൗണ്ട് കേൾക്കാൻ പറ്റുള്ളൂ. അല്ലേ, സോഴ്സ് ഓഫ് സൗണ്ട്. ദെൻ സോഴ്സ് ഓഫ് സൗണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുതുക. റൈറ്റ് ഡൗൺ ദി കമ്പോണൻസ്, ദാറ്റ് ഈസ് write down the components which is essential for hearing. Write down the components which is essential for hearing. Source of sound. റിസീവർ വേണം, കേൾക്കാൻ ഒരാൾ വേണ്ടേ, അപ്പോഴല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ദെൻ എ മീഡിയം ഈസ് നീഡഡ് ഫോർ ട്രാൻസ്മിഷൻ ഓഫ് സൗണ്ട്. തേർഡ്, എ മീഡിയം ഈസ് നീഡഡ് ഫോർ ട്രാൻസ്മിഷൻ ഓഫ് സൗണ്ട്. അപ്പോൾ സോഴ്സ് വേണം, റിസീവർ വേണം, ആ സൗണ്ട് ട്രാൻസ്മിറ്റ് ചെയ്യാനൊരു മീഡിയം വേണം. ഓക്കെ, നെക്സ്റ്റ് സോഴ്സ് ഓഫ് സൗണ്ട്. യു നോ ദാറ്റ് ഹൗ ടു മേക്ക് ടോയ്സ് വിച്ച് പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ സബ്സ്റ്റാൻസിനും നമുക്ക് എന്ത് പറയാം, സോഴ്സ് ഓഫ് സൗണ്ട് എന്ന് പറയാം. അല്ലേ, സെർട്ടൻ സിറ്റുവേഷൻസ്, നമുക്കിവിടെ ഒരുപാട് സിറ്റുവേഷൻസ് ഫിഗറിൽ തന്നിട്ടുണ്ട്. സോഴ്സ് ഓഫ് സൗണ്ട് മീൻസ് ദ സബ്സ്റ്റാൻസസ് ദാറ്റ് പ്രൊഡ്യൂസ് സൗണ്ട് ഈസ് കാൾഡ് സോഴ്സ് ഓഫ് സൗണ്ട്. ഹിയർ ചെണ്ട, വയലിൻ ഉണ്ടോ, മാൻ മെയ്ഡ് സോഴ്സ് ഓഫ് സൗണ്ടും പിന്നെ നാച്ചുറൽ സോഴ്സസ് ഓഫ് സൗണ്ടുമാണ്. അല്ല, മാൻ മെയ്ഡ് സോഴ്സ് ഓഫ് സൗണ്ട് എന്തൊക്കെയാണ്? മാൻ മെയ്ഡ് സോഴ്സ് ഓഫ് സൗണ്ട് എന്തൊക്കെയാണ്? ചെണ്ട, വയലിൻ, ഇതൊക്കെ മാൻ മെയ്ഡ് സോഴ്സ് ഓഫ് സൗണ്ട്. ചെണ്ട, വയലിൻ, പിന്നെ നിങ്ങൾക്കറിയുന്നതൊക്കെ എഴുതി വെക്കും കേട്ടോ. ചെണ്ട, വയലിൻ, അതേപോലെ എന്തൊക്കെയാണ് സോഴ്സ് ഓഫ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഇതുപോലത്തെ എന്തൊക്കെ ഡിവൈസസ് നമ്മൾ യൂസ് ചെയ്യും അത് കംപ്ലീറ്റ് ചെയ്യുക. ദ നാച്ചുറൽ സോഴ്സ് ഓഫ് സൗണ്ട്, വോക്കൽ കോഡ്സ്, വാട്ടർഫാള്, തണ്ടർ, അതൊക്കെ എന്താണ്, സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്കി എന്ത് ചെയ്യുക, ബാക്കിയും കൂടെ നിങ്ങൾ അതിൻ്റെ കൂടെ നമുക്ക് നാച്ചുറൽ സോഴ്സ് എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാത്ത സോഴ്സിനെയാണ് എന്ത് പറയുന്നത്, വോക്കൽ കോഡ്സ്. അതേപോലെ വാട്ടർഫാള് ആർട്ടിഫിഷ്യലാണോ, അത് നാച്ചുറലാണ്. അപ്പോൾ വാട്ടർഫാള്, തണ്ടർ, ബാക്കിയും കൂടെ ആഡ് ചെയ്യുക നിങ്ങളുടെ വകയായിട്ട് കേട്ടോ. അപ്പോൾ സോഴ്സ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ദ സബ്സ്റ്റാൻസ് ദാറ്റ് പ്രൊഡ്യൂസ് സൗണ്ട് ഈസ് കാൾഡ് സോഴ്സ് ഓഫ് സൗണ്ട്. ദർ ആർ 2 types of source of sound, man-made source of sound and natural source of sound. Man-made source of sound and natural source of sound. Then next, these substances produce a sound. How does the sound produced? എങ്ങനെയാണ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ജസ്റ്റ് നമ്മളെ വീട്ടിലൊരു പാത്രം താഴെ വീണു, അപ്പോൾ അവിടെ എന്ത് ചെയ്യും, അത് വൈബ്രേറ്റ് ചെയ്യും അല്ലേ. അവിടെ നമുക്ക് ചെറിയൊരു തരിപ്പ് അനുഭവപ്പെടും, വൈബ്രേഷൻ അനുഭവപ്പെടും. അല്ല, ഇപ്പം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഇവിടെ നമുക്ക് ആക്ടിവിറ്റി തന്നിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഈ ഒരു എൻഡ് നമ്മൾ സ്പൂൺ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഗ്ലാസ്സിനൊരു വൈബ്രേഷൻ എക്സ്പീരിയൻസ് ചെയ്യും, സൗണ്ട് കേൾക്കാൻ പറ്റും. അതേസമയം അതിൽ വെള്ളം നിറച്ചിട്ടാണ് വെള്ളം ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ തട്ടണമെങ്കിൽ ആ വൈബ്രേഷൻ നമ്മൾ വാട്ടറിൽ എക്സ്പീരിയൻസ് ചെയ്യും.
അതേപോലെ നെക്സ്റ്റ് ആക്ടിവിറ്റി ട്യൂണിംഗ് ഫോർക്കാണ്. ട്യൂണിംഗ് ഫോർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, സ്കൂളിൽ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ട്യൂണിംഗ് ഫോർക്ക് എക്സൈറ്റ് ചെയ്യുക, മീൻസ് എക്സൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തുമേലും ജസ്റ്റ് ഒന്ന് ബെഞ്ചിലോ ഡെസ്കിലോ ഒക്കെ ഒന്ന് കൊട്ടിയിട്ട് എന്ത് ചെയ്യുക, എക്സൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ ട്യൂണിംഗ് ഫോർക്ക് ഒന്നാണ് എക്സൈറ്റ് ചെയ്തിട്ട് ഡെസ്കിൽ എവിടെയെങ്കിലും കൊട്ടി നമ്മളെ ചെവിയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒക്കെ എന്ത് ചെയ്യുന്നത്, സൗണ്ട് ഈസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദി വൈബ്രേഷൻ ഓഫ് പാർട്ടിക്കിൾസ്. അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ സൗണ്ട് കേൾക്കാൻ കാരണം എന്താണ്, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ വോക്കൽ കോഡ്സ് വൈബ്രേറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഫലമായിട്ട് ത്രോട്ട്, ലിപ്സ് അതൊക്കെ വൈബ്രേഷൻ നടക്കുന്നു. ദെൻ നമ്മളെ മുന്നിലുള്ള എയർ പാർട്ടിക്കിൾസ് വൈബ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ പാർട്ടിക്കിൾസിൻ്റെ വൈബ്രേഷൻ, ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു പാത്രം നിലത്ത് വീണു, അപ്പോൾ ആ പാത്രം വൈബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ പാർട്ടിക്കിൾസിൻ്റെ വൈബ്രേഷൻ വഴിയാണ് എന്ത് ചെയ്യുന്നത്, സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് എന്നുള്ള ചാപ്റ്റർ നിങ്ങൾ ചാപ്റ്ററിൻ്റെ നെയിം എഴുതുക. അതിനുശേഷം സൗണ്ട് ഈസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദി വൈബ്രേഷൻ ഓഫ് ഒബ്ജെക്ട്സ് ദാറ്റ് പ്രൊഡ്യൂസ് സൗണ്ട് ആർ നോൺ ആസ് സോഴ്സ് ഓഫ് സൗണ്ട്. ആ 2 പോയിന്റ് എഴുതി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ സോഴ്സ് ഓഫ് സൗണ്ട്, അതേപോലെ തന്നെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വൈബ്രേഷൻ, സബ്സ്റ്റൻസസിൻ്റെ വൈബ്രേഷൻ വഴിയാണ് എന്ത് ചെയ്യുന്നത്, സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ സോഴ്സ് ഓഫ് സൗണ്ട്, അതിൻ്റെ മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട്, കണക്റ്റഡ് വൈബ്രേറ്റിംഗ് പാർട്ട്, അത് നിങ്ങൾ എഴുതി നോക്കിക്കൂ. ദ ലാരിങ്സ് ആണെങ്കിൽ സോഴ്സ് ഓഫ് സൗണ്ട് ലാരിങ്സ് ആണ്, അതിൻ്റെ മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട് വോക്കൽ കോഡ്സ് ആണ്. ലാരിങ്സ് നമ്മളിലിപ്പോൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലാരിങ്സ് ആണ്, വോക്കൽ കോഡ്സ് മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട്. അപ്പോൾ വോക്കൽ കോഡ്സ് വൈബ്രേറ്റ് ചെയ്യണു, അതിൻ്റെ ഫലമായിട്ട് ത്രോട്ടും ലിപ്പും വൈബ്രേറ്റ് ചെയ്യണു. ബാക്കി ഒന്ന് എഴുതി വെക്കും. ഫ്ലൂട്ടാണെങ്കിൽ അവിടെ എയർകോളാണ് അല്ലേ, എയർകോളം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ബാക്കി ഏതൊക്കെ ഭാഗങ്ങളാണ് അതിൻ്റെ വൈബ്രേറ്റ് ചെയ്യുക. നെക്സ്റ്റ് ചെണ്ട ഒരു സോഴ്സ് ഓഫ് സൗണ്ടാണ്. ചെണ്ടയിൽ ഏതാ വൈബ്രേഷൻ, എയർകോളം തന്നെയാണ്. ആ ചെണ്ടയുടെ നമ്മളതിൻ്റെ ആ ഉള്ളിലുള്ള ആ സ്പേസ്, മീൻസ് ആ എയർകോളം ആണ് മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട്. ആ എയർകോളം വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഏതൊക്കെ കണക്റ്റഡ് പാർട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് എഴുതുക. അതേപോലെ വയലിൻ്റെ മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട് എന്താ, സ്ട്രിങ് ആണ്. അപ്പോൾ സ്ട്രിങ് വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഏതൊക്കെ പാർട്സ് വൈബ്രേറ്റ് ചെയ്യുന്നു എന്ന് എഴുതുക. അപ്പോൾ ഇവിടെ ഡിഫറെൻറ്റ് സോഴ്സസ് ആർ പ്രൊഡ്യൂസ് ഡിഫറെൻറ്റ് സൗണ്ട്. ഇവിടെ എല്ലാ സോഴ്സും ഒരേ സൗണ്ടാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ല, ഒരേ സൗണ്ടല്ല. അപ്പോൾ നമുക്ക് ചെണ്ട തന്നെ, ചെറിയ ചെണ്ടയും വലിയ ചെണ്ടയും എന്തുണ്ടാവും, ആ സൈസിൽ വ്യത്യാസം വരുമ്പോഴും അവിടെ എന്തിൽ വ്യത്യാസം വരും, സൗണ്ടിൽ വ്യത്യാസം വരും. ക്ലിയർ അല്ല? അപ്പോൾ സൗണ്ട് എന്ന് പറയുന്നത് വൈബ്രേഷൻ ഓഫ് പാർട്ടിക്കിൾസ് ആണ്. അപ്പോൾ അതിൽ ഡിഫറെൻറ്റ് സോഴ്സ് ഓഫ് സൗണ്ട് പ്രൊഡ്യൂസ് ഡിഫറെൻറ്റ് സൗണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങളിവിടെ തന്നെ ഫിൽ ചെയ്താൽ മതി കേട്ടോ. വാട്ട് മേ ബി ദ റീസൺ ഫോർ ദ ഡിഫറൻസ് ഇൻ ദ സൗണ്ട് പ്രൊഡ്യൂസ്ഡ് ബൈ ചെണ്ട ആൻഡ് ഇടക്ക. ഉണ്ടോ, ചെണ്ടും ഇടയ്ക്കും തമ്മിലുള്ള സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഡിഫറൻസ്. അത് തന്നെ ഇപ്പോൾ നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞു, ഓരോ സോഴ്സ് ഓഫ് സൗണ്ടും ഡിഫറെൻറ്റ് സൗണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഡിഫറെൻറ്റ് സൗണ്ടിൽ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഡിഫറെൻറ്റ് റേറ്റിലാണ് എന്ത് ചെയ്യുന്നത്, സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് പറയാനുള്ളത് നാച്ചുറൽ ഫ്രീക്വൻസി പറയുന്നതിൻ്റെ മുമ്പ് വാട്ട് ഈസ് മീൻ ബൈ സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞുതരാം. സിമ്പിൾ പെൻഡുലം സ്കൂളിൽ നമുക്ക് വരികയാണെങ്കിൽ കാണിച്ചു തരാം. ഇറ്റ്സ് എ ബോബ് ഈസ് അറേഞ്ച്ഡ് ഓർ എ പെബിൾ, ഇതിനെ പറയുന്ന പേരാണ് ബോബ്. എ ബോബ് ഈസ് അറേഞ്ച്ഡ് ഓർ എ പെബിൾ എന്ന് പറയട്ടോ. പെബിൾ ഈസ് അറേഞ്ച്ഡ്, ഇറ്റ് ഈസ് ഹാങ്ഡ് യൂസിങ് എ സ്ട്രിങ് ഈസ് കാൾഡ്, ദിസ് അറേഞ്ച്മെൻറ്റ് ഈസ് കാൾഡ് സിമ്പിൾ പെൻഡുലം. A pebble or a bob that is arranged using a string is called simple pendulum. This simple pendulum is free to move, oscillate. അതെന്ത് ചെയ്യുന്നുണ്ട്, ഫ്രീ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓസിലേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വി ക്യാൻ സീ ദ പെബിൾ മൂവിങ് ടു ആൻഡ് ഫ്രോ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ ജസ്റ്റ് നമ്മൾ ഊഞ്ഞാലാടുന്ന പോലെ ഈ സിമ്പിൾ പെൻഡുലത്തിനെ ടു ആൻഡ് ഫ്രോ ഓസിലേറ്റ് ചെയ്യുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, ഓസിലേഷൻ. അതേപോലെ തന്നെ ഓസിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ടു ആൻഡ് ഫ്രോ മോഷൻ ഓഫ് ദി സിമ്പിൾ പെൻഡുലം ഈസ് കാൾഡ് ഓസിലേഷൻ. അവിടെ എഴുതി വെക്കുക കേട്ടോ. നാച്ചുറൽ ഫ്രീക്വൻസി സൈഡിലും കൊടുക്കുക.
ടു ആൻഡ് ഫ്രോ മോഷൻ ഓഫ് എ സിമ്പിൾ പെൻഡുലം ഈസ് കാൾഡ് ഓസിലേഷൻ. ഇനി അതിൻ്റെ ഫ്രീക്വൻസി എങ്ങനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഫ്രീക്വൻസി കാണുന്നത് ഇപ്പം നമ്മൾ ഒരു 10 ഓസിലേഷൻ, ആ 10 ഓസിലേഷന് ആവശ്യമായ ടൈം എത്ര, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഫ്രീക്വൻസി കാണാൻ പറ്റും. ഫ്രീക്വൻസി മീൻസ് ഇറ്റ് ഈസ് ദ നമ്പർ ഓഫ് ഓസിലേഷൻ മെയ്ഡ് ബൈ സിമ്പിൾ പെൻഡുലം ഇൻ 1 സെക്കൻഡ്. 1 സെക്കൻഡിൽ എത്ര ഓസിലേഷൻ ഉണ്ടായി എന്നതാണ് എന്ത്? ഫ്രീക്വൻസി. അപ്പോൾ നമ്മൾ 1 സെക്കൻഡിൽ നമുക്ക് കാണാൻ റിസ്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ടോട്ടൽ ഒരു 10 ഓസിലേഷനോ 20 ഓസിലേഷനോ ഒക്കെ എടുക്കണു, അതിനാവശ്യമായ ടൈം കാണുന്നു, അങ്ങനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ നെക്സ്റ്റ് പോയിന്റ് എഴുതുക. ദ നമ്പർ ഓഫ് ഓസിലേഷൻ മെയ്ഡ് ബൈ സിമ്പിൾ പെൻഡുലം ഇൻ 1 സെക്കൻഡ് ഈസ് കാൾഡ് ഫ്രീക്വൻസി. 1 സെക്കൻഡിലുണ്ടായ നമ്പർ ഓഫ് ഓസിലേഷൻ, എത്ര ആട്ടങ്ങളുണ്ടായി, അതിനെയാണ് എന്ത് പറയുന്നത്? ഫ്രീക്വൻസി. ദെൻ യൂണിറ്റ് ഓഫ് ഫ്രീക്വൻസി ഈസ് ഹെഡ്സ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഊഞ്ഞാലാടുമ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രീക്വൻസി കാണാം. നമ്മളിന്ന് ഊഞ്ഞാലാടുമ്പോൾ നമുക്ക് ഫ്രീക്വൻസി കാണാം. നമ്മളൊരു 10 ആട്ടം കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ടൈം എടുത്തു, അപ്പോൾ ആ 10 ഓസിലേഷൻ അതിനാവശ്യമായ ടൈമും കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇക്വേഷനായി ഫ്രീക്വൻസി ഈക്വൽ ടു നമ്പർ ഓഫ് ഓസിലേഷൻ ഡിവൈഡഡ് ബൈ ടൈം. അപ്പോൾ നോക്കി നോക്കൂ, അതേപോലെ തന്നെ ഇവിടെ ഈ സിമ്പിൾ പെൻഡുലത്തിൻ്റെ ലെങ്ത്ത് ചേഞ്ച് ചെയ്താൽ അതിൻ്റെ ഓസിലേഷൻ എടുക്കുന്ന ടൈമും ചേഞ്ച് ആവും. നമ്മളിപ്പോൾ ചെറിയൊരു ഊഞ്ഞാലും ഉണ്ട്, വലിയൊരു ഊഞ്ഞാലും ഉണ്ട്. ഈ ചെറിയ ഊഞ്ഞാലിൽ ആടുന്ന ആൾ വേഗം ആടും അല്ലേ, വേഗത്തിൽ ഓരോ ഓസിലേഷൻ കംപ്ലീറ്റ് ചെയ്യും. കാരണം എന്താ? അവർക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഡിസ്റ്റൻസ് കുറവായിരിക്കും. അതേസമയം നല്ല നീളമുള്ള ഊഞ്ഞാലിൽ ആടുന്ന ആളാണെങ്കിലോ സാവധാനെ ഓരോ ഓസിലേഷനും എന്ത് ചെയ്യുള്ളൂ? കംപ്ലീറ്റ് ചെയ്യുള്ളൂ. മീൻസ് അവിടെ ലെങ്ത്തിൽ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് എന്തിൽ ചേഞ്ച് വരും? ഫ്രീക്വൻസിയിലും ചേഞ്ച് വരും. അപ്പോൾ നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഇവിടെ ഫിക്സ് വൺ എൻഡ് ഓഫ് ആൻ ആക്സോ ബ്ലേഡ് ഓൺ എ ടേബിൾ ആൻഡ് സെറ്റ് ഫ്രീ എൻഡ് ഇൻ ടു വൈബ്രേഷൻ. ഇതേപോലെ തന്നെ ഈ ഒരു ആക്സോ ബ്ലേഡ് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഈ അറ്റത്തൊന്നും ഇങ്ങോട്ട് വൈബ്രേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? അത് വൈബ്രേറ്റ് ചെയ്യും. ദെൻ ഇവിടെ കുറേ ട്യൂണിങ് ഫോർക്കുകൾ തന്നിട്ടുണ്ട്. ഇതിൽ ഓരോന്നിൻ്റെയും ഫ്രീക്വൻസി ഡിഫറെൻറ്റാണ്. അപ്പോൾ ഈ ഫ്രീക്വൻസി ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഡിഫറെൻറ്റ് ട്യൂണിങ് ഫോർക്ക് വിത്ത് ഡിഫറെൻറ്റ് ഫ്രീക്വൻസി പ്രൊഡ്യൂസസ് ഡിഫറെൻറ്റ് സൗണ്ട്. ഇവിടെ നമ്മൾ ഇതിനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ ഓരോന്നിനെയും ഓരോ ഡിസ്കിൽ തട്ടിയാൽ അല്ലെങ്കിൽ കോർക്ക് ഉപയോഗിച്ച് ഇതിലൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെ ഓരോ ട്യൂണിങ് ഫോർക്കും എന്ത് ചെയ്യും? സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. അത് നിങ്ങൾക്ക് ജസ്റ്റ് സ്കൂളിൽ വരുമ്പോൾ ഡിഫറെൻറ്റ് ട്യൂണിങ് ഫോർക്കുകൾ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോന്നിൻ്റെ ഫ്രീക്വൻസിക്ക് അനുസരിച്ച് ഡിഫറെൻറ്റ് സൗണ്ടാണ് എന്ത് ചെയ്യുന്നത്? പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. നാച്ചുറൽ ഫ്രീക്വൻസി പറഞ്ഞാൽ വെൻ എ ബോഡി ഈസ് സെറ്റ് ഇൻ ടു വൈബ്രേഷൻ ഇറ്റ് വൈബ്രേറ്റ്സ് വിത്ത് എ പർട്ടിക്കുലർ ഫ്രീക്വൻസി ഓഫ് ഇറ്റ്സ് ഓൺ. ദിസ് ഫ്രീക്വൻസി ഈസ് കാൾഡ് നാച്ചുറൽ ഫ്രീക്വൻസി. ഒരു ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു ബോഡിയെ ഫ്രീ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി ഓഫ് വൈബ്രേഷനെയാണ് എന്ത് പറയുന്നത്? നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഓക്കെ. ദെൻ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ദർ ഇസ് എ സ്റ്റീൽ ടംബ്ലർ, ഹാക്സോ ബ്ലേഡ്, ട്യൂണിങ് ഫോർക്ക് എക്സെട്ര വെർ സെറ്റ് ഇൻ ടു വൈബ്രേഷൻ. സ്റ്റീൽ ടംബ്ലർ ഉണ്ട്, അതേപോലെ തന്നെ ഹാക്സോ ബ്ലേഡ്, ട്യൂണിങ് ഫോർക്ക്. ദെൻ ദീസ് 3 സബ്സ്റ്റാൻസസ് പ്രൊഡ്യൂസ് ഡിഫറെൻറ്റ് സൗണ്ട്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ചെറിയൊരു പ്ലേറ്റ്, വലിയൊരു പ്ലേറ്റ്, ഒരു ഗ്ലാസ്, ഇത് മൂന്നും താഴെ വീഴുമ്പോൾ വ്യത്യസ്ത സൗണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മീൻസ് അപ്പോൾ ഓരോ ഒബ്ജക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടും എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് എന്താണ്? the different object produces their different natural frequency. ഓരോ ഒബ്ജക്റ്റിൻ്റെ നാച്ചുറൽ ഫ്രീക്വൻസി എന്തായിരിക്കും? നാച്ചുറൽ ഫ്രീക്വൻസി ഡിഫറെൻ്റ് ആയിരിക്കും. ക്ലിയർ അല്ലേ? ഇനി നോക്കൂ ഇവിടെ what are the difference for the frequency? Instruments made use of metal pipes for producing sound and for decorative purpose. ഇതുണ്ട്, ഇതുപോലത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇതിൽ ഡിഫറെൻറ്റ് പൈപ്പ് ഡിഫറെൻറ്റ് സൈസിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഓരോ പൈപ്പും പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട് എന്തായിരിക്കും? സൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അതിന് കാരണം തന്നെ അതിൻ്റെ സൈസിൽ വ്യത്യാസം വരുമ്പോൾ
അതേപോലെ തന്നെ അതിൻ്റെ തിക്നെസ്സിൽ, അതിൻ്റെ വണ്ണത്തിൽ, ഏരിയ ഓഫ് ക്രോസ് സെക്ഷനിൽ വ്യത്യാസം വരുമ്പോൾ, ഇപ്പോൾ ചെറിയൊരു ഇരുമ്പ് പൈപ്പും വലിയൊരു ഇരുമ്പ് പൈപ്പും പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട് വ്യത്യാസമാണ്. അപ്പോൾ അതിൻ്റെ സൈസ്, അതിൻ്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, അതിലൊക്കെ ഡിഫറെൻറ്റ് വരുമ്പോൾ എന്തിൽ വ്യത്യാസം വരും? സൗണ്ടിൽ വ്യത്യാസം വരും. സൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. നെക്സ്റ്റ് ആക്ടിവിറ്റി നോക്കൂ. സ്ട്രെച്ച് എ റബ്ബർ ബാൻഡ് ആസ് ഇൻ ദി ഫിഗർ. സെറ്റ് ദ റബ്ബർ ബാൻഡ് ഇൻ ടു വൈബ്രേഷൻ ആൻഡ് ലിസൺ ടു ദ സൗണ്ട്. നമ്മൾ റബ്ബർ ബാൻഡിനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്നാണ് തട്ടിക്കൊടുത്ത് വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സൗണ്ട് കേൾക്കാൻ പറ്റും. അത് നമ്മൾ കുറച്ച് സ്ട്രെച്ച് ചെയ്തു, പിന്നെ കുറച്ചുകൂടെ വലിപ്പത്തിൽ സ്ട്രെച്ച് ചെയ്തു. അതിൽ ഓരോന്നിൻ്റെയും അതിൻ്റെ ടെൻഷൻ അനുസരിച്ച് എന്തുണ്ടാകും? നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ അനുസരിച്ച് വൈബ്രേഷനിൽ ചേഞ്ച് വരും. സോ ചേഞ്ച് ഇൻ ദി സൗണ്ട്. ഓക്കെ. അതേപോലെ തന്നെ ഡയഫ്രം, ഒരു 2 PVC പൈപ്പാണ്, അതിന് ഡയഫ്രം കൊണ്ട് മൂടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഇവിടെ രണ്ടിൽ തട്ടിക്കഴിഞ്ഞാലും പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട് എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. ഇറ്റ് ഈസ് ഡ്യൂ ടു ദ ഡിഫറൻസ് ഇൻ ദ ഡയാമീറ്റർ ഓഫ് ദി പൈപ്പ്. PVC പൈപ്പിൻ്റെ ഡയാമീറ്ററിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ്. ക്ലിയർ? അപ്പോൾ ബാക്കി എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത ക്ലാസ്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ.